ഹലോ എവരി വൺ. മ്യൂസിക്, മൂവി, ഗെയിംസ് എന്താണ് നിങ്ങളുടെ ക്രേസ്? എന്ത് തന്നെയായാലും ഇന്ന് നമുക്കൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ? വാ, ഇതാണ് ബിയോക്സിൻ്റെ സൗണ്ട് എക്സ് വയർലെസ് സ്റ്റീരിയോ ഹെഡ്ഫോൺ. ബഡ്ജറ്റായിട്ട് പ്രീമിയം ക്വാളിറ്റിയിൽ പ്രീമിയം ഫീച്ചേഴ്സുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ തപ്പുന്നത്. എന്നാൽ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ, ലോങ് ലൈഫ് ബാറ്ററി, കംഫർട്ടബിൾ ഫിറ്റ്, വയർലെസ് കണക്ടിവിറ്റി ആൻഡ് റൊട്ടേറ്റബിൾ ഡിസൈൻ. ഇത്രയും പ്രീമിയം ഫീച്ചേഴ്സ് അടങ്ങുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷൻ നോയിസിന് എഫക്റ്റീവായി കുറച്ച് നിങ്ങൾക്ക് ഒരു കിടിലൻ യൂസർ എക്സ്പീരിയൻസ് തരുന്നത്. കൂടാതെ 300 mAh ബാറ്ററി, 10 hours പ്ലേ ബാക്ക് ടൈമും അതുപോലെ തന്നെ 120 hours സ്റ്റാൻഡ് ബൈ ടൈമും തരുന്നുണ്ട്. കംഫർട്ടിൻ്റെ കാര്യമാണെങ്കിൽ 90 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാവുന്ന ഇയർ കപ്സ് പ്രത്യേകം കുഷൻസ് വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഫോർ ക്രിസ്റ്റൽ ക്ലിയർ സൗണ്ട്. ഹിയർ ദ ഡിഫറൻസ് വിത്ത് Beyox BH200.